നമസ്കാരം കൂട്ടുകാരെ, ഹോബീസ് ലൈഫിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. നമ്മൾ കുറച്ച് ഹാൻഡ് ഫീഡ് ആയിട്ടുള്ള ബേഡ്സുകളെ കൊടുക്കുവാനായിട്ടുണ്ട്. ആഫ്രിക്കൻ ലവ് ബേഡ്സുകളാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ കൊന്യൂർ, യെല്ലോ സൈഡ് കൊന്യൂർ, ഇതൊക്കെ നമുക്കിപ്പോൾ സെയിലിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം താല്പര്യമുള്ളവര് കോൺടാക്ട് ചെയ്യുക. ഷോപ്പൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആഫ്രിക്കൻ പീച്ച് ഫേസ് ലവ് ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ. ഇതിൽ ഒപ്പലൈൻ പൈഡ് ഉണ്ട്, അതുപോലെ സീ ഗ്രീൻ, റെഡ് ഹുഡ് ഒപ്പലൈൻ, ഇങ്ങനെയുള്ള 5 ബേഡ്സുകളാണ് നമുക്കിപ്പോൾ കൊടുക്കുവാനായിട്ടുള്ളത്. ഇവർക്ക് 1 മാസത്തോളം പ്രായമായിട്ടുണ്ട്. നല്ല രീതിയിൽ ഫുഡൊക്കെ വാങ്ങിക്കഴിക്കുന്ന ബേഡ്സുകളാണ്. ചെറിയ രീതിയിൽ സീഡ് മിക്സുകൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് വളരെ. അതായത് ഒരുപാടൊന്നുമല്ല, മെയിനായിട്ട് ഹാൻഡ് ഫീഡ് തന്നെയാണ് ബെറ്റർ. പിന്നെ കൂട്ടിൽ സീഡ് മിക്സുകൾ വെച്ച് കൊടുക്കാറുണ്ട്. ചെറിയ രീതിയിൽ അവർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരാഴ്ചയും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ സീഡ് മിക്സുകളും നല്ല രീതിയിൽ കഴിച്ചു തുടങ്ങും. അപ്പോൾ ഇപ്പോഴ് ഹാൻഡ് ഫീഡിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് പോയി കാണാം. അതുപോലെ നമുക്ക് കൊടുക്കാനുള്ള ഒരു കൊന്യൂർ, യെല്ലോ സൈഡ് കൊന്യൂറിൻ്റെ ഒരു പെയറാണ് ഇത്. നമ്മൾ കോളനി ബ്രീഡിങ്ങിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്ത് DNA ടെസ്റ്റിന് അയച്ച DNA ഉള്ള ബേഡ്സുകളാണ്. അപ്പോൾ ഇത് മെയിൽ ഫീമെയിലാണ്. നല്ലൊരു പെയറാണ് ഇത്. ഒരു 9-10 മാസത്തോളം ഇപ്പോൾ ഇവർക്ക് പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പെയറും കൂടെ നമുക്ക് ഇപ്പോൾ അവൈലബിളായിട്ടുണ്ട്. ഇത് ആഫ്രിക്കൻ ബേഡ്സുകളുടെ ഒരു 8 മാസത്തോളം പ്രായമായിട്ടുള്ള ബേഡ്സുകളാണ്. ഇവരും നല്ല രീതിയിൽ ഇണങ്ങുന്ന ബേഡ്സുകളാണ്. ഇണങ്ങിയ ബേഡ്സുകളും അല്ലാത്തതുമായിട്ടുള്ള കുറച്ച് ബേഡ്സുകളുണ്ട്. ഇവരൊക്കെ ഞാൻ നേരത്തെ ഹാൻഡ് ഫീഡ് ചെയ്തെടുത്ത നല്ല ഇണക്കമുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് ഒപ്പലൈനാണ്, പൈഡ് ഒപ്പലൈനാണ്. നല്ല ഭംഗിയുള്ള ബേഡ്സാണ് ഇവരൊക്കെ. ഇവരിപ്പോൾ ഞാൻ ഒരുമിച്ചിട്ടൊക്കെയാണ്. എന്നിരുന്നാലും നമ്മളവരെ ചിറകിൽ ടേപ്പൊക്കെ അടിച്ചിട്ട് കുറച്ച് ദിവസം നല്ല രീതിയിൽ അവരുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് പഴയതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആക്കിയെടുക്കാം. ഇവർ കൂട്ടിലാണെങ്കിലും നമ്മളോട് നല്ല രീതിയിൽ ഇണങ്ങി വരുന്നുണ്ട്. അത്രത്തോളം ഇണക്കമുള്ള ബേഡ്സുകളായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാനവരെ ഒരുമിച്ചിട്ടൊക്കെയാണ് ബാക്കിയുള്ള ബേഡ്സുകളുടെ ഇടയിൽ. അപ്പോൾ അങ്ങനെ ഈ പൈഡായിട്ടും ഒപ്പലൈൻ പൈഡായിട്ടും ഒക്കെയുള്ള കുറച്ച് ബേഡ്സുകളിലൂടെ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഇണക്കമുള്ള ഈ ബേഡ്സുകൾ ഒരു 4 പീസ് ബേഡ്സുകളുണ്ട്, മുതിർന്ന ബേഡ്സുകൾ. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.